കഥകളിക്കൊപ്പുകൾ തട്ടിൽ നിന്നാടിക്കളിക്കും ഗുളൊപ്പുകൾ
കട്ടിലിൽ കെട്ടിയ പട്ടുമേലപ്പുകൾ മാന്തല വച്ച ചുമരും പലശരറന്തലും ദന്താഭിഗുപ്തമുകുരവും നിത്യവെള്ളപ്പാവുടുപ്പും ശുഭനവരത്നാംഗുലീയവും സ്വർണരുദ്രാക്ഷവും വലിയക്കാരും വഴിപോക്കരും ചേർന്ന കാലഘട്ടത്തിൻ പ്രതാപവും പ്രൗഢിയും തുന്നാനറിയില്ല കർക്കിടമാസത്തിലെന്ന മട്ടയോ തകർന്നുപോയില്ലയോ പൂർവജന്മത്തിലെ കർമ്മമെന്ന ചണ്ടപൂണുനൂലിൽ ചുടുകണ്ണീർ പതിക്കവേ കണ്ണുപറിച്ചു നടമേ ഉദാസീനനെന്നുട പാപമി ജന്മത്തയല്ലയോ എത്ര പടി ഞാൻ കയറിയിറങ്ങിയില്ല എത്രയൂരാളർ തൻ കാലൊഴിഞ്ഞില്ല ഞാൻ എന്നാലും എന്നെ തുണച്ചാൻ ഒടുവൊരാൾ എന്നൊരാശ്വാസമുണ്ട് ആളല്ലൊരീശ്വരൻ വ്യാജം പ്രവർത്തിച്ചു വെങ്കട്ടനെമ്പറാൻ പൂജയിൽ അപ്പോൾ പിരിച്ചാൻ അയാളെ ഞാൻ തുപ്പനാജോലി തരുന്നു താനാരെന്നത് എപ്പോഴും തൻ്റെ മനസ്സിലുണ്ടാവണം ആനവലിച്ചാലനങ്ങാത്ത ഭണ്ഡാരം ആകാശവേദിയം സ്വർണക്കൊടിമരം പൊന്താഴികക്കുടം വച്ചൊരക്കോവിലിൽ ചെന്താർമകൾ മണവാളർ തന്നീൽ എൻ കൈതടഞ്ഞത് പുണ്യവിഭാഗമാണെങ്കിലും അർച്ചനാ പുഷ്പദളങ്ങളിൽ ഊരാളൻ എന്നോടു ചൊല്ലിയ വാക്കിൽ നിന്നൂറിയ കണ്ണീർ കലർന്നു പലപ്പോഴും ഉപ്പിനും ചോറിനും വേണ്ടിയിട്ട് എന്റെ തോൽപ്പതിക്ക് എന്നെ ബലി കൊടുക്കുന്നു ഞാൻ എത്രയോ സൗമ്യമായി പുഞ്ചിരി തൂകിയാണ് എന്നോട് ഊരാളൻ മൊഴിഞ്ഞതെന്നാകിലും അച്ഛൻ്റെ വാത്സല്യം എന്ന പോലെ പൊരുൾ അച്ഛ സ്ഫടിക സംഘാഷമാണെങ്കിലും പൂജയിൽ വേണ്ട പകിടകളിയിലും വ്യാജം പയറ്റുമാറില്ല ഞാനെങ്കിലും ആമാശയത്തിലകപ്പെട്ട സൂചി പോൽ അന്തരംഗത്തിൽ പുലർന്നിതക്കണ്ണുനീർ ഉപ്പിനും ചോറിനും വേണ്ടി ഞാൻ അന്യന്റെ ചൊൽപ്പടിക്കിട്ട ബലിമൃഗമല്ലി ഞാൻ ഗർഭഗൃഹത്തിലുള്ള ആശ്രിത വാത്സല്യ നിർഭര ബിംബമേ നീതാനൊരാശ്രയം അന്നാണൊരുത്സവക്കാലത്തു ലോകർ വന്ന അമ്പലമുറ്റത്തുതിക്കിത്തിരക്കവേ നൃത്തമാടും ദീപനാളങ്ങൾ മാനവചിത്ത മാലിന്യം കഴുകിക്കളയവേ ദീപങ്ങളോടൊത്തു ചന്ദനലേപവും ധൂപവും നൈവേദ്യ പുഷ്പഭേദങ്ങളും ഒന്നിച്ചുയർത്തുമനന്യ സാധാരണ പുണ്യസൗരഭ്യം വിടർന്നു പരക്കവേ കൊട്ടിമുറുകുന്നു പഞ്ചാരി നീൽമുടിക്കെട്ടിനാൽ താളം പിടിപ്പോ മഹാജനം ഇത്തിരി കണ്ണിമ വെട്ടാതെ വീശുന്നു മതേ ഭവൃന്ദം പെരുമുറക്കാതുകൾ കഷ്ടിച്ച ഹസ്സു പകർന്നവാറെ കുളിച്ചുഷ്ണിച്ച തുമിതും ജോലികൾ ചെയ്യുകയ ആകശവി കെട്ടിരുന്നു ഞാൻ എങ്കിലെന്താളുകൾ ഉത്സവം ഉത്സവമല്ലയോ കൂടനെന്നെങ്ങും പുകഴ്ന്ന ഗജകുലകൂടസ്ഥന ജനം സന്തുരസിക്കവേ നിർദോഷിയാമത്തെരുത്ത മൃഗത്തിൻ്റെ മസ്തകത്തിങ്കൽ പിടിച്ച കിടമ്പുമൺ മുന്നിലഹങ്കരിച്ചാടുന്ന നീ വെട്ടി തന്നൊളിച്ചൂടിൽ നിന്നേ താണ്ടു മുക്തനായി കുത്തിയിരിക്കുകയല്ലോ ചോണ്ണൂരു വസ്ത്രവും തറ്റുടുത്തേതാകി പോലെ ഞാൻ പട്ടുകുടയൊന്നുയർത്തിപ്പിടിച്ചെന്നെ മുട്ടിയുരുമ്മി പുറകിലിരിപ്പവൻ അയാൾക്കു പിന്നിൽ വിയർത്തു വിയർത്തു വെഞ്ചാമരം വീശും ദയനീയ വിഗ്രഹൻ ആലവട്ടങ്ങളെ വിട്ടിപ്പിടിച്ചു നിന്നായാക്കു പിന്നിലുറങ്ങും മനുഷ്യനും സർവരും വിസ്മൃതരാകുമാറാടുന്നു നിർവിന്നനിൽ പശിയുമുറക്കവും ആനക്കഴുത്തിലെ തൂഷിരോമങ്ങൾ എന്നാടുന്ന കാൽവണ്ണയിങ്കലിടക്കിടെ കുത്തിത്തറയ്ക്കയാലല്ലി തിടം പൊത്തു ഞെട്ടിത്തെറിച്ചു നിലം പതിക്കത്തു ഞാൻ കൊട്ടും പ്രദക്ഷിണം വെപ്പും കഴിയവേ പെട്ടെന്നുണർന്നൊരു കൂട്ടുവാവിട്ടു ഞാൻ
ഇത്രയും പാപമൊടുങ്ങി നമുക്കെന്ന് ഹൃദയം കൊടി വിളക്കിൻ തിരിഞ്ഞിട്ടവേ കുടൻ കവച്ചുകട്ടിടുന്ന കാൽമുട്ടിലൂടെ ചവിട്ടി ഇറങ്ങിത്തിടമ്പുമായി ശ്രീകോവിലിന് കുനിങ്ങവേ മന്ത്രിപ്പൂ ശ്രീദേവി കാണുവാൻ വന്ന രണ്ടുണ്ണികൾ മെശാന്തിയല്ലയോ പോകുന്നു മൂപ്പർമാൻ മേലാളി വിട സകല കാര്യത്തിനും അയാളോടൊന്നു പറഞ്ഞു നോക്കാം നമുക്കാനപ്പുറത്തു കയറണമെന്നുടൻ കാര്യം ഞാൻ തുറന്നു പറയാ ചിരിച്ചു പോയെങ്കിലും കെട്ടിടസലാമെന്നു പുറത്തേക്കു കാട്ടിയില്ല വിശാന്തി പാലിച്ചു ഗൗരവം ഉണ്ണികളുണ്ടോ വിടുന്നു നടയടച്ചു ഞാൻ അലച്ചു പിടിച്ചു ഞാൻ പോരവേ ഒന്നല്ല രണ്ടല്ലൊരു പരപ്പുണ്ണികൾ എന്നെ തടുത്തു നിറുത്തുകയല്ലയോ എന്നെയും ആനപ്പുറത്തു കയറ്റണം എന്നെയും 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 കാണും മഹാന്മാർ ചിരിപ്പോ കുനിക്കുന്നു ഞാൻ അപമാന ചുമടുപോലെ മുഖം എന്റെയല്ലെന്റെയല്ലി കൊമ്പനാനകൾ എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ നിങ്ങൾ തൻ കുണ്ഠിതം കാണുന്നതിൽ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ല വിധിയ ഞാൻ ഗർഭഗൃഹത്തിലുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാൾ എന്റെയായി എന്റെയായി വർഷങ്ങൾ എത്ര കടന്നുപോയി നാടെത്ര വമ്പൻ വളർച്ച വളർന്നുപോയി പിന്നെയും കാഞ്ചനത്താൽ തുലാഭാരം നടത്താത്ത കന്യയെ കൈക്കൊള്ളുമീശൻ തിരുവടി എന്നനുജത്തിയപ്പുകയിൽ അതിൻ മുമ്പു കണ്ണടച്ചു കരഞ്ഞച്ഛനും അമ്മയും വാർദ്ധക്യ ഖിന്നൻ എന്നച്ഛൻ വിദൂരത്തിൽ ഉപൻ വലിപ്പതു കോവിലിൽ കേൾക്കവേ എന്തുണ്ടി ശാന്തി വൃത്തി എന്ന ഔചിത്യ ചിന്ത വിട്ടങ്ങോട്ടു ചോദിച്ച വേളയിൽ പ്രിയമാകയ മറ്റൊരു വേഷം ധരിക്കേണ്ടി വന്നുമേ വ്യാജമെന്നുള്ളതു കട്ടിയിലൊരിക്കലും പൂജയിലെന്നതു സത്യമാണെങ്കിലും പോരാനിട വന്നു വെങ്കട്ടനെമ്പറാൻ പോന്ന വഴിക്കേ വെറും കൂപ്പുകയുമായി പണ്ടത്തനെ ശാന്തി നിന്നു തിരിയുന്നു ചണ്ടിത്തമേറും ഈ ഫാക്ടറിക്കുള്ളിൽ ഞാൻ ഫാക്ടറിക്കുള്ളിലെ സൈറൺ മുഴങ്ങവേ ഗേറ്റു കടന്നു പുറത്തു വന്നിടവേ പട്ടിയെപ്പോലെ കിതച്ചു കിതച്ചു ഞാൻ പാർക്കുന്നിടത്തെ കിഴഞ്ഞു നീങ്ങിടവേ ചുറ്റും ത്രസിക്കും നഗരം പിടിച്ചെന്നെ മറ്റൊരാളാക്കി ഞാൻ സമ്മതിക്കായാലും ഊശിക്കുടുമ മുറിച്ചു വളർത്തി മേൽമീശയും പൂണുനൂലൂരിക്കളഞ്ഞു ഞാൻ ഒത്തുവായി കൊണ്ടു വിടുങ്ങേണ്ടി വന്നുമേ ഓ കാലമേകുന്ന മീനുമിറച്ചിയും പണ്ടു ഞാൻ വെച്ചു നിവേദിച്ചൊരപ്പണപ്പായസത്തിൻ രുചി പാടേ മറന്നുപോയി പാടേ മറന്നുപോയി പൂജയ്ക്കു ചൊല്ലുന്ന പാവന മന്ത്രവും തന്ത്രഭേദങ്ങളും മദ്യച്ചവർപ്പിൽ നിന്നൂഹിച്ചു ഞാൻ ആത്മഹത്യ ചെയ്താലുള്ള അനുഭൂതി അത്രയും ഇല്ല ഗതിയെന്നു തീർച്ചയായ പുലി പുലും പതുക്കനെ തിന്നുമെന്നില്ലയോ ഉപ്പിനും ചോറിനും വേണ്ടി ഞാൻ പോന്നു വന്നി പട്ടണത്തിൽ കുടുങ്ങിക്കിടക്കിലും തുപ്പണ്ണു ഭാഗ്യമുണ്ടെന്നെന്റെ നാട്ടുകാർ അഭ്യുദയാശംസ കോരിച്ചുരിയവേ താനേ ചിലപ്പോൾ നോക്കിടുമോ പണ്ടു ഞാൻ ആ കിടങ്ങളോടോ തീയതത്രയും എന്റെയല്ലെന്റെയല്ലി കൊമ്പനാനകൾ എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ എന്റെയല്ലെന്റെയല്ലി കൊമ്പനാനകൾ എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ നിങ്ങൾ തൻ കുണ്ഠിതം കാൺമതിൽ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ലൻ വിധിയ ഞാൻ ഗർഭഗൃഹത്തിലുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാൾ
പൊള്ളോ പൊരുളോ പറഞ്ഞു ഞാൻ അന്നെന്ന പള്ളെനിക്കിപ്പോഴുമില്ലൊരു ലേശവും കാണായ തപ്പടി കണ്ണുനീരെങ്കിലും ഞാൻ ഉയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ കാണായതപ്പടി കണ്ണുനീരെങ്കിലും ഞാൻ ഉയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ ഇത്രയും നല്ല കവിതയാണെങ്കിൽ ഇവരെ സ്വയം ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കേൾക്കുമ്പോൾ ഇതിലെ എന്തോന്നുണ്ട്? എഴുതാൻ കഴിഞ്ഞതിലെ വലിയ അത്ഭുതം. ഓഡിയൻസ് അനാവശ്യം വലിയ അനുഭവം തന്നെ.